ഹായ് സ്റ്റുഡൻസ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് യു എസ് എസിന് വരാൻ സാധ്യതയുള്ള ടെക്സ്റ്റ് പുസ്തകത്തിലെ ആക്ടിവിറ്റീസ് ആണ്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ യൂണിറ്റ് മുതൽ തുടങ്ങാം. ആദ്യമായിട്ട് അതിൽ വരുന്ന ആക്ടിവിറ്റീസ്, ഒന്നാമത്തെ യൂണിറ്റിൽ വരുന്ന ആക്ടിവിറ്റീസ് ആണ് രണ്ടാമത്തെയും നാലാമത്തെയും ആക്ടിവിറ്റീസ്. രണ്ടിലും ഒരേ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ആക്ടിവിറ്റീസിലൂടെ നമ്മൾ പഠിക്കുന്നത് അജക്റ്റീവ്സ് എന്താണ് എന്നുള്ളതാണ്. അജക്റ്റീവ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഡിസ്ക്രൈബിംഗ് വേർഡ് അല്ലേ, അജക്റ്റീവ് എന്ന് പറഞ്ഞാൽ നാമ വിശേഷണം, നാമത്തെ വിശേഷിപ്പിക്കുന്നത് എന്നാണ് അർത്ഥം. ഇവിടെ കൊടുത്തിട്ടുള്ള ഉദാഹരണങ്ങളൊന്ന് നോക്കൂ. ഈ ആക്ടിവിറ്റിയിലെ റീസെൻ്റ്ലി ഐ വിസിറ്റഡ് എ മൗണ്ടൻ വാലി, ദി മാഗ്നിഫിഷ്യൻറ്റ് വാലി ഓഫ് കശ്മീർ. ഇവിടെ മാഗ്നിഫിഷ്യൻറ്റ് വാലി എന്നുള്ളത് ശ്രദ്ധിക്കുക. മാഗ്നിഫിഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ അതിഗംഭീരമായ, പ്രൗഢഗംഭീരമായ എന്നാണ് മാഗ്നിഫിഷ്യൻ്റെ അർത്ഥം. വാലി എന്ന് പറഞ്ഞാൽ താഴ്വര അല്ലേ. അപ്പോൾ വാലി എന്ന് പറയുന്നത് നൗണ്, അതായത് ഒരു നാമമാണ്, ഒരു പേരാണ്, താഴ്വര എന്നുള്ളത് ഒരു പേര്. അതിനെ വിശേഷിപ്പിക്കുന്നതാണ് എന്ത്? മാഗ്നിഫിഷ്യൻ്റ്, പ്രൗഢഗംഭീരമായ താഴ്വര. ഇനി അതുപോലെ അതിൽ കുറേ എക്സാമ്പിൾസ് ഉണ്ട്. ഇറ്റ് വാസ് സറൗണ്ടഡ് ബൈ സ്നോ കേപ്ഡ് ലോഫ്റ്റി മൗണ്ടൻസ് എന്നുണ്ടെങ്കിൽ, ലോഫ്റ്റി മൗണ്ടൻസ്, ഉന്നതമായ ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അവിടെ മൗണ്ടൻസ് എന്നുള്ളതിനെ വിശേഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ലോഫ്റ്റി എന്ന അജക്റ്റീവ് ഉപയോഗിച്ചു. ഇനി അതിലുണ്ടായിരുന്ന നാലാമത്തെ ആക്ടിവിറ്റി നോക്കാം. അതിൽ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് അതിൽ രണ്ട് പാസേജ് കൊടുത്തിട്ടുണ്ടായിരുന്നു, എയും ബിയും. അതിൽ ഏതാണ് ഏറ്റവും ഭംഗി എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ. അപ്പോൾ അതിലെ കുറച്ച് എക്സാമ്പിൾസ് മാത്രം ഞാൻ ഒന്ന് പറയാം. നേരത്തെ കൊടുത്ത അതേപോലെ തന്നെയാണ്. ദി പാത്ത് വാസ് സ്റ്റീപ്പ്. പാത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വഴി. വാസ് സ്റ്റീപ്പ്, സ്റ്റീപ്പായിരുന്നു അല്ലേ. സ്റ്റീപ്പ് അത് നമ്മൾ ആ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. സ്റ്റീപ്പ് എന്ന് പറഞ്ഞാൽ കുത്തനെ എന്നാണ് അർത്ഥം. അപ്പോൾ കുത്തനെയുള്ള വഴി, വഴി എന്നുള്ള നൗണിനെ സ്റ്റീപ്പ് എന്നുള്ളത് കൊണ്ട് വിശേഷിപ്പിച്ചു. ഇനി അതിൽ തന്നെ ഒരുപാട് ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇറ്റ് വാസ് എ ഡിസി വൈൻഡിങ് വൺ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കാം, ഇവിടെ ആ വഴിയെ തന്നെയാണ് വീണ്ടും ഡിസ്ക്രൈബ് ചെയ്യുന്നത് അല്ലേ, വീണ്ടും വിശേഷിപ്പിക്കുന്നത്. ഇറ്റ് എന്ന് പറഞ്ഞാൽ ഇറ്റാണ് ഇവിടുത്തെ നൗണ്. അപ്പോൾ തലകറക്കമുണ്ടാക്കുന്ന, ഡിസി എന്ന് പറഞ്ഞാൽ തലകറക്കമുണ്ടാക്കുക എന്നാണ് അർത്ഥം. വൈൻഡിങ് അല്ലേ, തീവ്രതയേറിയ, പ്രയാസമേറിയ വഴിയായിരുന്നു എന്നാണ് അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനിയും അതിലൊരുപാട് ഉദാഹരണങ്ങളുണ്ട്, നിങ്ങൾ കണ്ടെത്തുക. അപ്പോൾ കൂടുതൽ ഡിസ്ക്രൈബിംഗ് വേർഡ്സ് നിങ്ങൾ പരിചയപ്പെടുക, കൂടുതൽ കണ്ടെത്തുക. ഡിസ്ക്രൈബിംഗ് വേർഡ്സ് ഒരു നൗണിൻ്റെ നിറത്തെയോ അതിൻ്റെ വലുപ്പത്തെയോ അതിൻ്റെ എണ്ണത്തെയോ ഒക്കെ വിശേഷിപ്പിക്കും. ഉദാഹരണങ്ങൾ നോക്കൂ. റെഡ് ബലൂൺ, ചുവന്ന ബലൂൺ അല്ലേ. സ്മാൾ പെൻ, ചെറിയ പേന. ടു കാറ്റ്സ്, രണ്ട് പൂച്ചകൾ. ഇതൊക്കെ അതിന് ഉദാഹരണമാണ്. ഇനി യു എസ് എസിന് വരാൻ സാധ്യതയുള്ള ഒരു മാതൃകാ ചോദ്യം നമുക്കൊന്ന് പരിചയപ്പെടാം. വിച്ച് എമംഗ് ദി ഫോളോയിങ് ഈസ് എ ഡിസ്ക്രൈബിംഗ് വേർഡ്. താഴെ കൊടുത്തിട്ടുള്ളതിൽ ഏതാണ് ഡിസ്ക്രൈബിംഗ് വേർഡ് എന്നുള്ളതാണ് ചോദ്യം. നോക്കൂ. എലഗൻറ്റ്, ഫോൾ, ഓൾ, വോയിജ്. ഇതിലേതാണ് ഡിസ്ക്രൈബിംഗ് വേർഡ് എന്നുള്ളതാണ് ചോദ്യം. നോക്കൂ, ഇതിൽ ഡിസ്ക്രൈബിംഗ് വേർഡ് ഏതാണ് എന്നറിയണമെങ്കിൽ ഈ വേർഡ്സിൻ്റെയൊക്കെ മീനിങ് നമ്മൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ അജക്റ്റീവിൻ്റെ അല്ലെങ്കിൽ ഡിസ്ക്രൈബിംഗ് വേർഡിൻ്റെ പ്രത്യേകത എന്താണ് എന്ന് കൂടി അറിയണം. നോക്കാം. എലഗൻ്റ് എന്ന് പറഞ്ഞാൽ ഭംഗിയുള്ള. ഫോൾ എന്ന് പറഞ്ഞാൽ പക്ഷിയാണ്. ഓൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മൂങ്ങാം അല്ലേ. വോയേജ് എന്ന് പറഞ്ഞാൽ സമുദ്ര യാത്രകൾക്ക്, കപ്പൽ യാത്രകൾക്കൊക്കെയാണ് വോയേജ് എന്ന് പറയുക. അപ്പോൾ ഇത് ഓൾ ആൻഡ് പിസിക്കേറ്റ് എന്നുള്ള പോയത്തിലുള്ള വേർഡ്സായിരുന്നു. അപ്പോൾ നിങ്ങൾ പരമാവധി വേർഡ് മീനിങ്സ് പഠിക്കുക, അപ്പോഴേ ഈ ഡിസ്ക്രൈബിംഗ് വേർഡ്സ് നിങ്ങൾക്ക് കണ്ടെത്തി എഴുതാൻ സാധിക്കുകയുള്ളൂ. ഇതിലെ ആൻസർ എലഗൻറ്റ് എന്നുള്ളതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഇനി കൂടുതൽ ടെക്സ്റ്റ് ബുക്കുമായി ബന്ധപ്പെട്ട കൂടുതൽ ആക്ടിവിറ്റീസ് നമുക്ക് അടുത്ത വീഡിയോകളിലൊക്കെ പരിചയപ്പെടാം.